ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. ഇന്ന് ഞാനൊരു മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല കട്ടി ചാറോടുകൂടിയ മത്തിയും മുളകിട്ടത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ 1/2 കിലോ മത്തി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ മത്തി ആയതുകൊണ്ട് ഇതിലേക്ക് മസാലയെല്ലാം നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട് കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി 1 കപ്പ് ചൂടുവെള്ളത്തിൽ കുതിർത്ത ശേഷം പിഴിഞ്ഞെടുത്ത് വെക്കാം. കറി ഉണ്ടാക്കാൻ വേണ്ടി 1 മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഉപ്പിട്ടതിന് ശേഷം നന്നായി വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സവാള നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അല്പം കറിവേപ്പിലയും ഇട്ട് ഇതിൻ്റെ പച്ച ചുവ പോകുന്നവരെ ഒന്ന് വഴറ്റാം. ഇനി മീഡിയം സൈസിലുള്ള 2 തക്കാളി അരിഞ്ഞത് ചേർത്ത് വഴറ്റി കൊടുക്കാം. തക്കാളി പെട്ടെന്ന് തന്നെ വെന്തുടഞ്ഞ് കിട്ടാൻ വേണ്ടി ലോ ഫ്ലെയിമിലാക്കി 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. ഇനി തവി കൊണ്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. ഇനി കറിക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ 1/2 ടീസ്പൂൺ ഉലുവപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഇത് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ സാധാ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തെടുത്തതാണ്. പൊടി ചൂടാക്കുമ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി 2 സ്പൂൺ വെള്ളം ചേർത്തതിന് ശേഷം പൊടിയുടെ പച്ചമണം പോകുന്നതുവരെ നന്നായി വഴറ്റി കൊടുക്കാം. ഇനി നേരത്തെ പിഴിഞ്ഞു വെച്ച് പുളി ഒഴിച്ചു കൊടുക്കാം. പിന്നെ നിങ്ങൾ പുളി ഒഴിക്കുമ്പോൾ പുളിപ്പ് നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. പുളി കൂടിപ്പോകാതെ നോക്കണം. എന്നിട്ട് കുറേശ്ശെ ആയിട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ടതിന് ശേഷം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെള്ളം നന്നായി തിളപ്പിക്കാം. ഇപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് കഴിഞ്ഞാൽ തവി കൊണ്ട് കുത്തിയിളക്കാൻ പാടില്ല, മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇനി അടച്ചു വെച്ച് 10 മിനിറ്റ് വേവിക്കാം. ഇടയ്ക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാൻ മറക്കണ്ട. ഇപ്പോൾ കറി പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ചൂടാറുമ്പോൾ ഒന്നുകൂടി കുറുകി വരും. ഇനി അല്പം കറിവേപ്പിലിട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല കുറുകിയ ചാറോടുകൂടിയ മത്തിക്കറി റെഡിയായി കഴിഞ്ഞു. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു റെസിപ്പിയുമായി വേണ്ടി കാണാം. താങ്ക് യു.